നമസ്കാരം. വെറും രണ്ടാഴ്ച മുമ്പ് സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനും ഏറ്റവും പവർഫുളുമായ ഒരു ഉദ്യോഗസ്ഥനാണ് ഇന്നലെ തിരുവനന്തപുരത്ത് പേരൂർക്കടയിലെ പോലീസ് ക്ലബിൽ 5 മണിക്കൂറോളം NIA ചോദ്യം ചെയ്യലിന് വിധേയനായത്. ചോദ്യം ചെയ്യലിന് വിധേയനായ എം ശിവശങ്കർ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആ ചോദ്യം ചെയ്യലിനിടയിൽ നിരവധി തവണ കരയുകയും തനിക്ക് തെറ്റുപറ്റിപ്പോയി തന്റെ ഔദ്യോഗിക ജീവിതം ഇതോടെ അവസാനിച്ചു എന്ന് പദം പറയുകയും ചെയ്തു എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. തന്റെ ഇതുവരെയുള്ള ഔദ്യോഗിക ജീവിതം ഒരു കരയുമില്ലാത്തതായിരുന്നു. വളരെ എഫിഷ്യൻ്റായാണ് താൻ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. പക്ഷേ അവസാനം ഇങ്ങനെയൊരു അബദ്ധം തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അത് തൻ്റെ ജീവിതത്തെ തന്നെ വല്ലാതെ ബാധിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ വികാരത്തോടുകൂടിയാണ് NIA ചോദ്യം ചെയ്യലിന് മറുപടി പറഞ്ഞത് എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹം പലപ്പോഴും സെന്റിമെന്റൽ ആകുകയും അതേപോലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വയ്യാത്ത അവസ്ഥയിൽ എത്തുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതൊക്കെ ചോദ്യം ചെയ്യലിന്റെയും അല്ലെങ്കിൽ സസ്പെക്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട സംശയത്തിന്റെ നിഴലിലുള്ള ആൾക്കാർ എടുക്കുന്ന സ്ഥിരം ചില നിലപാടുകളും പ്രതികരണങ്ങളും ആയതുകൊണ്ട് ഇതൊന്നും ഈ കേസിന്റെ ഗതിയെയോ അല്ലെങ്കിൽ ഇതിന്റെ അന്വേഷണത്തെയോ ബാധിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇന്നലെ ഏതാണ്ട് 4.5 മണിക്കൂറോളം നേരമാണ് NIA തുടർച്ചയായി ശ്രീ എം ശിവശങ്കറിനെ ചോദ്യം ചെയ്തത്. അദ്ദേഹം 5 മണിക്കൂറോളം അവിടെ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ ചില ഫോർമാലിറ്റീസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവസാനവും ചോദ്യം ചെയ്ത ശേഷവും അദ്ദേഹം 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കെട്ടിടത്തിൽ നിന്ന് പുറത്തു പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 4.5 മണിക്കൂറോളം അദ്ദേഹത്തെ NIA സംഘം ചോദ്യം ചെയ്തു. ഇതിനിടയിൽ ഹൈദരാബാദിൽ നിന്നുള്ള NIA സീനിയർ ഉദ്യോഗസ്ഥന്മാരും വീഡിയോ കോൾ വഴി അദ്ദേഹവുമായി സംസാരിച്ചു എന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും വളരെ കൃത്യമായ വളരെ പ്രിപ്പയർഡായ ചോദ്യങ്ങളോടുകൂടിയാണ് NIA സംഘം എത്തിയത്. എം ശിവശങ്കർ വളരെ സീനിയറായ ഒരു ഉദ്യോഗസ്ഥനാണ്, IAS ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ മര്യാദകളും കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തരം പറയാനുള്ള ഒരു അവസരമാണ്, ആദ്യത്തെ അവസരമെന്ന് തന്നെ പറയാം, NIA ഇന്നലെ ഒരുക്കിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ മറുപടികൾ എങ്ങനെയാണ്, അത് എത്രത്തോളം തങ്ങൾ വിശ്വസിക്കുന്നു എന്ന് NIA കേന്ദ്രങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അവർ ആ മറുപടികൾ വളരെ കൃത്യമായി തന്നെ പരിശോധിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഓരോ മറുപടിയും. എന്തായാലും NIA സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെയാണ് എം ശിവശങ്കർ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ഒരു ഘട്ടത്തിൽ താങ്കൾ വക്കീലുമായും അങ്ങനെയുള്ള ഉപദേശങ്ങൾ, നിയമോപദേശങ്ങൾ, ചോദ്യം ചെയ്യലിനെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ട്രെയിനിങ് എടുത്തോ എന്ന് പോലും ഉദ്യോഗസ്ഥന്മാർ എം ശിവശങ്കറിനോട് ചോദിച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. കാരണം അത്ര കൃത്യമായ മറുപടിയാണ് അദ്ദേഹം ഓരോ ചോദ്യങ്ങൾക്ക് നൽകിയത്. തനിക്ക് സ്വപ്നയുമായും സരിത്തുമായും ഉള്ള ബന്ധം അദ്ദേഹം മറച്ചു വെച്ചില്ല. യെസ്, എനിക്ക് അങ്ങനെ അവരുമായി അടുപ്പം ഉണ്ടായിരുന്നു, വ്യക്തിപരമായ അടുപ്പം സ്വപ്നയുമായി ഉണ്ടായിരുന്നു. ആ കാര്യത്തിൽ തനിക്കൊരു ജാഗ്രത കുറവ്, തനിക്ക് ഒരു തെറ്റുപറ്റി എന്ന് എം ശിവശങ്കർ നേരിട്ടല്ലെങ്കിലും സമ്മതിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനപ്പുറം ഇവരുടെ മറ്റൊരു ആക്ടിവിറ്റിയുമായും തനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ സ്വപ്നയുടെ ഭർത്താവ് തന്റെ ഒരു ബന്ധുവാണ്, അങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നൊക്കെ പറഞ്ഞതും അതേപോലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ വെളിപ്പാട് അകലെയുള്ള ഫ്ളാറ്റ് എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയും ഈ രണ്ട് മറുപടികളും പൂർണ്ണമായും തെറ്റാണ് എന്ന് അവിടെ വെച്ച് തന്നെ NIA സംഘം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി എന്നാണ് നമ്മൾ അറിയുന്നത്. കാരണം ആ ഫ്ളാറ്റിനെ സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് കൃത്യമായ ഒരു മറുപടി നൽകാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ആ ഫ്ളാറ്റ് എന്തിനാണ് ഉപയോഗിച്ചത്, അവിടെ സ്വർണം കടത്തിയ നേരത്തെ ഉണ്ടായിരുന്ന ഇത്തരം ഇടപാടുകളിൽ സ്വർണം സൂക്ഷിക്കാനോ ക്യാഷ് സൂക്ഷിക്കാനോ ഒക്കെ ഈ ഫ്ളാറ്റ് ഉപയോഗിച്ചോ എന്നുള്ള ചോദ്യങ്ങൾ പോലും ഉണ്ടായി. പക്ഷെ തനിക്ക് അത്തരത്തിലൊന്നും താൻ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. പക്ഷെ ആ മറുപടി ഒട്ടും വിശ്വാസയോഗ്യമല്ല എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദ്യം ചെയ്യൽ സംഘം പറഞ്ഞു എന്ന് നമ്മൾ അറിയുന്നു. എന്തായാലും അദ്ദേഹം വളരെ പ്രിപ്പയർഡായിട്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് വന്നത്. തനിക്ക് സ്വപ്നയെ ബന്ധം അറിയാം, സ്വപ്നയുമായി ബന്ധമുണ്ട്, അക്കാര്യത്തിൽ തനിക്ക് തെറ്റുപറ്റി. പക്ഷേ ഈ മറ്റു കാര്യങ്ങളിലൊന്നും തനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. എന്തായാലും NIA സംഘം അദ്ദേഹത്തോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഞങ്ങൾ കള്ളക്കടത്ത് കേസല്ല അന്വേഷിക്കുന്നത്, കള്ളക്കടത്ത്
വഴി ഇവിടെ ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായി നടന്ന ഭീകര പ്രവർത്തനങ്ങൾ അത് അത്തരത്തിലുള്ള ഒരു കേസാണ് താങ്കൾ അന്വേഷിക്കുന്നത്, ആ കേസിലെ ഒരു സസ്പെക്ട് തന്നെയാണ് താങ്കൾ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് അദ്ദേഹത്തോട് അവർ പറഞ്ഞത്. ആ അവസരത്തിലാണ് അദ്ദേഹത്തിന് വലിയ വിഷമോ അല്ലെങ്കിൽ അദ്ദേഹം ഉത്തരം കിട്ടാതെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ പോയത് എന്നാണ് അറിയുന്നത്. എന്തായാലും തനിക്ക് ഇത്തരം കാര്യങ്ങളോടൊന്നും യാതൊരു ബന്ധവുമില്ല, തനിക്ക് ഈ സ്ത്രീയുമായി ഒരു ബന്ധമുണ്ടായിരുന്നു, അവരുടെ മറ്റേ ആക്ടിവിറ്റീസ് എനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തോട് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ഈ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പുണ്ടായ ഇവരുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് ഇതിനേതെങ്കിലും തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചോ, സർക്കാരിൻ്റെ കാറ്, സർക്കാരിൻ്റെ അതേപോലെ ഇദ്ദേഹം എടുത്ത ഫ്ലാറ്റ്, സെക്രട്ടേറിയറ്റിലെ സൗകര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്രത്തോളം ഈ പ്രതികൾ ഉപയോഗിച്ചു താങ്കളുടെ സംരക്ഷണയിൽ എന്നുള്ള ഒരു പ്രധാന ചോദ്യമാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ജൂൺ 23, 24 തീയതികൾ മുതൽ ജൂലൈ 5 വരെ ഇദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ എം ശിവശങ്കറിന്റെ ആക്ടിവിറ്റീസിനെ കുറിച്ച് ചോദിച്ചു. ഈ ഒരു പീരീഡിൽ, അതായത് സ്വർണം വരികയും അത് പിടിക്കപ്പെടുകയും ചെയ്ത ആ ഒരു കാലഘട്ടമാണ്, ആ സമയത്ത് ഇദ്ദേഹം നടത്തിയ ഫോൺ കോളുകളും ഇദ്ദേഹം പ്രതികളെ നേരിട്ട് കണ്ടിരുന്നോ, ഇവരുമായി എവിടെ വെച്ചെങ്കിലും മീറ്റ് ചെയ്തിരുന്നോ, ഇവരുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തിയിരുന്നോ, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ ചോദിച്ചു. ആ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ ഒരു പ്രധാന കാര്യം ഈ മൊഴികളിലെ വൈരുദ്ധ്യമാണ്. ഇതുവരെ പിടിച്ചിട്ടുള്ള, ചോദ്യം ചെയ്തിട്ടുള്ള സ്വപ്നയുടെയും സരിത്തിനെ പോലെയുള്ള പ്രതികളുടെയും സന്ദീപ് നായരുടെയും ഒക്കെ മൊഴികളുമായിട്ട് ഇദ്ദേഹത്തിന്റെ മൊഴികളുടെ വൈരുദ്ധ്യം എന്നെ ശിവശങ്കറിനോട് ചോദ്യം ചെയ്തു. കാരണം ശിവശങ്കറിനെ ഇവരെയൊന്നും കൂടുതലായി അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും രണ്ട് പ്രതികളെങ്കിലും ശിവശങ്കറിനും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്ന സൂചന NIAക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു മൊഴികളിലെ വൈരുദ്ധ്യവും അദ്ദേഹത്തിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശിവശങ്കർ അതെല്ലാം പൂർണ്ണമായിട്ടും നിഷേധിക്കുകയാണ് ചെയ്തത്. പിന്നീട് ശിവശങ്കറിനോട് ചോദിച്ച മറ്റൊരു പ്രധാന ചോദ്യം അദ്ദേഹത്തിന്റെ വിദേശയാത്രകളെ കുറിച്ചാണ്. ഈ വിദേശയാത്രകൾ എത്രത്തോളം ദുരൂഹമാണ്, അതിന്റെ പർപ്പസ് എന്തായിരുന്നു, എല്ലാം സർക്കാരിനെ അറിയിച്ചിട്ടാണോ അദ്ദേഹം പോയത്, ഇത്തരം കാര്യങ്ങൾ, അത് തന്റെ പാസ്പോർട്ട് തന്നെ അതിന് തെളിവാണെന്നും പാസ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞതെന്ന് അറിയുന്നു. പക്ഷേ ഈ യാത്രകളുടെ യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ച് NIA വീണ്ടും അന്വേഷണം നടത്തുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ഫോൺ കോളുകളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ ഫോൺ കോളുകൾ എല്ലാം അദ്ദേഹം റെക്കോർഡിൽ ഉണ്ടായെങ്കിൽ പോലും വാട്സാപ്പ് കോളുകളെ കുറിച്ചും അദ്ദേഹത്തിന് എം ശിവശങ്കറിന് ഈ പ്രതികളുമായിട്ട് സംവദിക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും സംവിധാനം, വേറെ ടെലിഫോൺ നമ്പറോ മറ്റു കാര്യങ്ങളോ പ്രതികൾ തന്നെ കൊടുത്തത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള സംശയവും NIA ഉദ്യോഗസ്ഥന്മാർ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഫോൺ കോളിന്റെ കാര്യത്തിലും യാത്രകളുടെ കാര്യത്തിലും ഒക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തോടാണ് എം ശിവശങ്കർ പ്രതികരിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു ചോദ്യം ചെയ്യൽ, അതായത് 5 മണിക്കൂർ നീണ്ടു നിന്ന NIAയുമായിട്ടുള്ള NIAയുടെ ചോദ്യം ചെയ്യൽ അവസാനിക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു പ്രധാന ചോദ്യം എം ശിവശങ്കർ അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളതാണ്. കഴിഞ്ഞയാഴ്ച തന്നെ തത്വമയി ന്യൂസ് നമ്മൾ പറഞ്ഞിരുന്നു എം ശിവശങ്കറിന്റെ അറസ്റ്റ് തീർച്ചയായും രേഖപ്പെടുത്തും എന്ന് തന്നെ. എം ശിവശങ്കറിന്റെ അറസ്റ്റ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തും. എം ശിവശങ്കറിന്റെ ചോദ്യം ചെയ്യൽ ഇതുവരെ പൂർത്തിയായിട്ടില്ല. അദ്ദേഹത്തെ അടുത്തയാഴ്ച തിങ്കളാഴ്ച കൊച്ചിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കൊച്ചിയിലേക്ക് വിളിച്ചിട്ടുള്ള ആ ചോദ്യം ചെയ്യൽ അത് ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിന്നേക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ചോദ്യം ചെയ്യലിന്റെ അവസാനം, അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, എം ശിവശങ്കർ അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ നൽകുന്ന സൂചന. കാരണം ഇത് ഭീകര സംഘടനകളുമായിട്ടുള്ള അല്ലെങ്കിൽ ഭീകരവാദികളുമായിട്ടുള്ള ബന്ധം കൂടി വെളിവാകുന്ന ഒരു കേസാണ്. അപ്പോൾ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഭീകര സംഘടനകളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഭീകര സംഘടനകൾക്ക് സഹായം എത്തിക്കുന്ന ഒരു സംഘത്തോടുള്ള ബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഇന്ത്യയിലെ ഒരുപക്ഷെ ആദ്യത്തെ സീനിയർ IAS ഉദ്യോഗസ്ഥനായിരിക്കും കേരളത്തിൽ നിന്നുള്ള എം ശിവശങ്കർ എന്ന മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി. നമസ്കാരം. വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ, ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം, മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം, സമരസപ്പെടലുകളില്ല, സത്യം മറച്ചു പിടിക്കുകയില്ല, വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല, മാറ്റിവെക്കുന്നുമില്ല. ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും.
എല്ലാം ചേർത്ത് വെക്കുന്ന സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം.